ഹായ് ഓൾ, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇപ്പം നമ്മൾ തുഷാരഗിരിക്ക് പോകാനുള്ളൊരു പുറപ്പാടിൽ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. അപ്പം ഓൺ ദ വേ ടു തുഷാരഗിരിയാണ്. നമ്മൾ അടിവാരം കഴിഞ്ഞു തുഷാരഗിരിക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പോകുന്ന വഴിക്കൊരു നല്ല കാഴ്ചയുണ്ട്. ഇവിടെ കൂടെ ഒരു പുഴ ഒഴുകുന്നുണ്ട്. ഇപ്പം മഴയൊക്കെ ഇന്നലെ പെയ്ത് ഇങ്ങനെ തോർന്ന് നല്ല വെള്ളം തെളിഞ്ഞ്, അത്ര വെള്ളമില്ല, കാരണം നമുക്ക് അടിഭാഗം വരെ കാണുന്ന രീതിയിൽ നല്ല തെളിഞ്ഞ വെള്ളം ഒഴുകുന്നൊരു പുഴ കാണിച്ചു തരാം. ഇവിടെ ഇറങ്ങാൻ തന്നെ വളരെ രസകരമായിട്ടുള്ള സ്ഥലമാണ്. ഇതിലേക്കൂടെ നമ്മളിങ്ങനെ ഇറങ്ങിയിട്ട് ഇവിടെ നിങ്ങൾ കണ്ടില്ലേ, ഒരു പുളിമരമാണോ എന്ന് തോന്നുന്നു, പുളിമരം മറ്റോ ഒടിഞ്ഞ് കിടപ്പുണ്ട്. അതിൻ്റെ മേലെ കൂടെ നമുക്ക് പാസ് ചെയ്യാം. വീഴുമെന്നൊന്നും അറിയത്തില്ല. നല്ല രസമാട്ടോ ഇവിടെ. തുഷാരഗിരി വരുന്ന എല്ലാ ടൂറിസ്റ്റുകളെയും നമ്മൾ ഇങ്ങോട്ട് വെൽക്കം ചെയ്യുന്നു. അടിപൊളി സ്ഥലം. ഞാൻ ഇവിടെ നിന്നതാ, ഒത്ത നടുക്കാണ്. ഇവിടെ നിന്ന് അതിൻ്റെ കാഴ്ച കാണിച്ചു തരാം, അതിൻ്റെ ഭംഗി കണ്ടോ. ജാതി രസമുള്ള കാഴ്ച. കൂടുതൽ കാഴ്ചകൾ നിങ്ങളോട് എത്തിക്കുകയാണ്. കുറച്ചും കൂടെ അപ്പുറം പോയിട്ട് നമുക്ക് കുറച്ചും കൂടെ മുന്നോട്ട് കിടക്കാം. ഇവിടെ ആകുമ്പോൾ തന്നെ ആരമായി വരുവാണ്. ഇന്ന് വലിയ കനമൊന്നുമില്ല, അതായത് ഒടിഞ്ഞൊന്നും പോവില്ല. പുളിമരായതുകൊണ്ട് നമുക്ക് സ്ട്രോങ് ആണ് സംഭവം. നമ്മളൊരു അറ്റത്തെത്തി. ഇതും കൂടെ ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ക്രോസ് ചെയ്ത് തന്ന മരം കാണിച്ചതാ ഇതാട്ടോ. ഇവിടെ നിന്ന് നമ്മൾ ഈ പാറപ്പുറത്ത് കയറി നിന്നിട്ട് നമുക്ക് അപ്പുറത്തോട്ട് ചാടാം. ഇവിടെ നിങ്ങൾ നോക്കിക്കോ, ഗംഭീര വിഷ്വല്. ആ നിൽക്കുന്ന എൻ്റെ ഫ്രണ്ടാണ്. ഗംഭീര വിഷ്വല്. അങ്ങനെ വലിയ വെള്ളമില്ല, ഇറങ്ങി കുളിക്കാൻ, സേഫായിട്ട് കുളിക്കാൻ പറ്റിയ സ്ഥലം. പക്ഷേ ഇതിൻ്റെ സ്ട്രക്ചർ കണ്ടാൽ അറിയാം, ഇത് അത്യാവശ്യം നല്ല വെള്ളം ഒഴുകുന്ന, ഇങ്ങനെ അപ്പുറത്തോട്ട് ഇപ്പുറത്തോട്ട് നല്ല വ്യാപിച്ച് കിടന്ന് ഒഴുകുന്നൊരു പുഴയാണ്. പക്ഷേ ഇപ്പോൾ വെള്ളം കുറവാണ്. അടിപൊളി വിഷ്വൽ. നമ്മൾ നേരത്തെ കണ്ട ചാലിപ്പുഴ
നമ്മൾ നേരത്തെ കണ്ട പുഴയുടെ പേര് ചാലിപ്പുഴ എന്നായിരുന്നു. അപ്പോൾ ചാലിപ്പുഴയുടെ സ്റ്റാർട്ടിംഗ് ആണ് ഈ തുഷാരഗിരി വെള്ളച്ചാട്ടം. ആ ചാലിപ്പുഴയാണ് ആ ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. The one who plants trees knowing that he will never sit in the shade has at least started to understand the meaning of life. ഇപ്പം നിങ്ങൾ കണ്ടതും ആസ്വദിച്ചതും ആദ്യത്തെ വെള്ളച്ചാട്ടമാണ്, ഫസ്റ്റ്. ഇനി മുകളിലുണ്ട് വേറെ ഒരെണ്ണം, അങ്ങോട്ട് പോവാം. ഏകദേശം 1.5 കിലോമീറ്റർ നമുക്ക് മുകളിലോട്ട് കയറണം, എങ്കിലേ നമുക്ക് സ്പോട്ട് എത്തുള്ളൂ എന്നാണ് പറഞ്ഞത്. കയറി നോക്കിയാലേ അറിയുള്ളൂ 1.5 കിലോമീറ്റർ ആണോ അതിന് കൂടുതലാണോ എന്നുള്ളത്. ഒരു സത്യം പറയാണ്ടിരിക്കാൻ പറ്റില്ല, അതെന്താന്ന് ഞാനിപ്പോൾ പറയാം. നല്ല ചെങ്കുത്തായ കയറ്റാണ്. കുറച്ച് ഏജൊക്കെ ഉള്ളവരൊക്കെ ആണെങ്കിൽ എന്താ പറയുക, നല്ല ബുദ്ധിമുട്ട്. നല്ല ചെങ്കുത്തായ കയറ്റാണ്, കല്ല് സ്റ്റെപ്പ്, വഴിയൊക്കെ വേറെ ലെവൽ ഫീലിംഗ് ആണ്. കാടിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെയാണ്
അതൊക്കെ ഓക്കെ. പക്ഷേ നമ്മൾ മടുത്ത് പോകും. നല്ല ചെങ്കുത്തായ കയറ്റാണ്. ഏതായാലും കയറുകയാണ്. പക്ഷെ മേലെ അത്ര വെള്ളമൊന്നുമില്ല. ഈ കയറുന്ന കയറ്റത്തിൻ്റെ അത്രയും കാണാനൊന്നുമില്ല എന്നെല്ലാവരും പറഞ്ഞു. പക്ഷേ ഞാനിതിന് മുമ്പ് ഇവിടെ 2 പ്രാവശ്യം തുഷാരഗിരി വന്നപ്പോഴും എനിക്ക് മേലെ പോകാൻ പറ്റില്ല. കാരണം 1 പ്രാവശ്യം നല്ല വെള്ളമായിരുന്നു. അപ്പം അങ്ങോട്ട് അപകടമാണെന്ന് പറഞ്ഞാൽ വഴി ക്ലോസ് ചെയ്തു. പിന്നെ 2ാമത്തെ പ്രാവശ്യം വന്നപ്പോൾ വെള്ളമൊന്നും ഇല്ലായിരുന്നു. പക്ഷെ എന്തോ അവർ അന്നും ക്ലോസ് ചെയ്തേക്കുമായിരുന്നു. മഴയൊന്നും അത്ര ഉള്ള സമയത്തല്ല. ഇന്ന് ഓപ്പണാണ് എന്തായാലും. അപ്പോൾ വല്ലപ്പോഴുമാണ്, എപ്പോഴും ഇത് ഓപ്പൺ ആയിരിക്കില്ല. അപ്പം ഓപ്പൺ ആയ സമയത്ത് കയറി നോക്കാമല്ലോ. ഞാൻ ഇതുവരെ മേലോട്ട് കയറിയിട്ടില്ല, അവിടം വരെ വന്നിട്ടുള്ളൂ. ഒന്നാമത് ഫാമിലിയൊക്കെ അടക്കം വരുമ്പോൾ ഇത്രയും കയറ്റമൊന്നും വലിഞ്ഞ് കയറാൻ പറ്റില്ല. എന്തായാലും കയറി നോക്കാം. ഏതായാലും ചെറിയ കയറ്റമൊക്കെ കഴിഞ്ഞു. ഇനിയുള്ളതൊക്കെ വലിയ കയറ്റങ്ങൾ. വാ, നാനൂറ് മീറ്റർ. ഇവിടെ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്, മഴവിൽ ചാട്ടം, സെക്കൻഡ് വാട്ടർഫോള്, തുമ്പിതുള്ളും പാറ. അങ്ങനെ കണ്ടാണ് സെക്കൻഡ് വാട്ടർഫോളിലോട്ട് 400 മീറ്ററിന് മേലോട്ട് കയറണം. അതുകൊണ്ടില്ലേ കയറ്റെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ലെവല് കയറ്റാണ്. മുകളിലോട്ടതാ അജാതി കയറ്റാണ്. തുമ്പിതുള്ളും പാറ ഉണ്ടെന്ന് പറയുന്നുണ്ട്. അത് ഏകദേശം 850 മീറ്റർ, 1 കിലോമീറ്റർ പിന്നെയും പോകണം. പോയി നോക്കാം. തൊപ്പിയൊക്കെ വെച്ച് ഹീറോനെ പോലെ വന്ന ആൾക്കാരൊക്കെ തൊപ്പിയൊക്കെ ഊരി നാക്കൊക്കെ പുറത്തിട്ട് കയറുന്ന കാഴ്ചയാണ്. ഏതായാലും അടിപൊളി കയറ്റ. ഇതിലൊക്കെ വെള്ളം ഒഴുകി കണ്ടില്ലേ അങ്ങനെയൊക്കെ. പക്ഷെ വേറൊരു വൈബാട്ടോ. ഞാൻ അത്യാവശ്യം ട്രക്കിംഗ് ഒക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് വരാൻ പറ്റിയ സ്ഥലമാണിത്. പക്ഷെ ട്രക്കിംഗ് ഒക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് അല്ലെങ്കിൽ താഴെ വെള്ളച്ചാട്ടത്തിൽ വന്നിട്ട് തിരിച്ചു പോയിക്കോളാം. മടുത്തു. ഇത് വഴി തെറ്റിപ്പോയാന്ന് എൻ്റെ സംശയം. കാരണം കയറിയിട്ടും അല്ലടാ വാളാ കയറിയിട്ടും തീരുന്നില്ല. ഞാൻ നമ്മുടെ വീഡിയോക്ക് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഒന്നും ഇടില്ല കേട്ടോ ഇതിൽ എഡിറ്റ് ചെയ്യുമ്പോൾ. കാരണം എന്താ വെച്ചാൽ അല്ലാതെ തന്നെ പ്രകൃതി തന്നെ ഒരുക്കുന്നൊരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഉണ്ട്. പിന്നെ എൻ്റെ ഈ തള്ളലും കൂടെ ആകുമ്പോൾ ബാലൻസ് ആയിക്കോളും. പിന്നെ ഇതിൽ വേറെ വലിയൊരു ഇഷ്യൂണ്ട്, അതുകൊണ്ട് പറയാം. ഞാൻ നമ്മൾ വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്യുമ്പോൾ ഉപയോഗിക്കുന്ന ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കിനൊക്കെ കോപ്പിറൈറ്റ് ക്ലെയിം ഭയങ്കരമായിട്ട് കുടുങ്ങാൻ തുടങ്ങി. ആദ്യമൊക്കെ ഡിസ്ക്രിപ്ഷനിൽ അവരുടെ കാര്യങ്ങളൊക്കെ ഇട്ട് കഴിഞ്ഞാൽ കോപ്പിറൈറ്റ് ക്ലെയിം ഇല്ലാണ്ടിരിക്കും. പക്ഷേ ഇപ്പം ഇട്ടാൽ തന്നെ വരുവാണ്. എനിക്ക് തോന്നുന്നു എനിക്ക് കമ്മ്യൂണിറ്റി ടാബ് കിട്ടിയതിന് ശേഷമാണ് അത് കൂടുതൽ. 500 സബ്സ്ക്രൈബേഴ്സ് കഴിഞ്ഞപ്പോൾ ആ ടാബ് കമ്മ്യൂണിറ്റി ടാബ് കിട്ടി. അപ്പോൾ നമുക്കിനി ഇമേജസ് ഒക്കെ പോസ്റ്റ് ചെയ്യാൻ പറ്റും എൻ്റെ ചാനലിൽ. അപ്പോൾ അതിന് ശേഷമാണ് എനിക്ക് ഈ കോപ്പിറൈറ്റ് ക്ലെയിം ഭയങ്കരമായിട്ട് അടിക്കാൻ തുടങ്ങി. ഏത് വീഡിയോ ഇട്ടാലും, ഇപ്പോൾ ഉദാഹരണത്തിന് എഡിറ്റിംഗ് ഞാൻ ഉപയോഗിക്കുന്നത് ഇൻഷോട്ടാണ്. ഇൻഷോട്ടിലെ മ്യൂസിക് തന്നെ ഇട്ടാലും കോപ്പിറൈറ്റ് ക്ലെയിം. അതുകൊണ്ട് ഇനി അതിനൊരു സോഴ്സ് കണ്ടുപിടിക്കണം. ഒരു യൂട്യൂബറൊന്നും അല്ലാത്തതുകൊണ്ട് എനിക്ക് അറിയത്തില്ല എന്താണ് കോപ്പിറൈറ്റ് ക്ലെയിം അടിക്കാതിരിക്കാൻ. വഴികൾ പലതും ഉണ്ട്. പക്ഷെ അതിലായിട്ടൊക്കെ ഇറങ്ങി പോകാനും പഠിക്കാനൊക്കെ കുറച്ചും കൂടെ ടൈം വേണം. പിന്നെ നമ്മുടെ വീഡിയോസിന് സത്യം പറഞ്ഞാൽ തീരെ വ്യൂസ് ഇല്ല. അത് നമ്മൾ അംഗീകരിച്ചേ പറ്റുള്ളൂ. സബ്സ്ക്രൈബേഴ്സ് കുറവാണ്, വ്യൂസും തീരില്ല. അതുകൊണ്ടൊക്കെയാണ് വലിയ വ്ളോഗുകളൊന്നും ഇപ്പോൾ ഇടാത്ത, ചെറിയ ഷോർട്സ് മാത്രം ഇടുന്നത്. പിന്നെ ഇതിപ്പോൾ ഇവിടെ വന്ന സ്ഥിതിക്ക് എടുത്തിടുന്നുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വ്യൂസ് തീരെ കിട്ടുന്നില്ല. അപ്പോൾ വ്യൂസ് തീരെ കിട്ടാണ്ടിരിക്കുമ്പോൾ നമ്മൾ ചടയ്ക്കൂലേ, അതാണ് എൻ്റെ സത്യം. എന്തായാലും ഞാൻ വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കും. ചെറിയൊരു ഗ്യാപ്പൊക്കെ വരും. എപ്പോഴും ഇനി അപ്ലോഡ് ചെയ്തൊന്നും നടക്കില്ല. എങ്കിലും വല്ലപ്പോഴൊക്കെ ഞാൻ വീഡിയോസൊക്കെ അപ്ലോഡ് ആയിട്ട് വരും. കാരണം എപ്പോഴും അപ്ലോഡ് ചെയ്യാണ്ടിരിക്കാനുള്ള പ്രധാന കാരണം നമുക്ക് വ്യൂസ് തീരെയില്ല. വ്യൂസ് തീരെയില്ലാത്ത സാഹചര്യത്തിൽ അതിൻ്റെ അർത്ഥം നമ്മൾ ഇടുന്ന വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നില്ല എന്നാണല്ലോ. അപ്പോൾ അത് അംഗീകരിച്ചുകൊണ്ട്
സൈലൻ്റായിട്ട് കുറച്ച് മാറിക്കാം. പിന്നെ അങ്ങനെ ഒരു അവസ്ഥ വരുവാണെങ്കിൽ നമ്മൾ വീഡിയോസ് ഇടും. അപ്പോൾ അതുവരെ നമ്മൾ ഇടയ്ക്കും തലക്കൊക്കെ ഇടുള്ളൂ. എന്തായാലും ഇടാതിരിക്കില്ല, കാരണം ചാനൽ ഉള്ള സ്ഥിതിക്ക് എന്തായാലും വീഡിയോ ആൾക്കാർ കണ്ടാലും കണ്ടില്ലെങ്കിലും വല്ലപ്പോഴെങ്കിലും വീഡിയോ വരും, അതുറപ്പാണ്. പിന്നെ തീരെ വ്യൂ ഇല്ലാത്തതുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യാത്തത്. നല്ല രസമുണ്ട്. ഈ വെള്ളം ഇങ്ങനെ കുത്തി ഒഴുകിയിട്ട് ഈ മരത്തിൻ്റെ വേരുകൾ ഇങ്ങനെ സെപ്പറേറ്റ് ചെയ്ത് നിൽക്കുന്ന ഒരു കാഴ്ച നല്ല മനോഹരമായിട്ടുള്ള വൈബ്. ഞാൻ പറഞ്ഞില്ല, ട്രക്കിങ്ങിന് പറ്റിയ സ്പോട്ടാണ്. അല്ലാതെ നമുക്ക് കാണാനിപ്പം താഴെ ഒരു വെള്ളച്ചാട്ടം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കാര്യമായിട്ടൊന്നുമില്ല, പക്ഷേ ട്രക്കിങ്ങിന് പറ്റിയൊരു സ്പോട്ടാണ്. താഴെ നിന്ന് നടന്ന് കയറുന്നുള്ളൂ. നല്ല മടുക്കുന്ന ചെങ്കുത്തായ കയറ്റാണ്. ഫാമിലിയായിട്ടൊക്കെ വന്ന ചെറിയ മക്കളൊക്കെ വന്നാൽ എന്തായാലും കഷ്ടപ്പെട്ടു. അവർക്കൊന്നും സജസ്റ്റ് ചെയ്യില്ല രണ്ടാമത്തെ വെള്ളച്ചാട്ടം. പക്ഷേ ട്രക്കിങ് ഇഷ്ടപ്പെടുന്നവർക്ക് പറഞ്ഞ പോലെ വന്ന് കയറി പോകാൻ പറ്റിയൊരു സ്ഥലമാണ്. അപ്പം ഞാൻ പറഞ്ഞ പോലെ തന്നെ മൂപ്പരെ കാണുന്നില്ല. നമ്മൾ അടുത്ത വെള്ളച്ചാട്ടം എത്താറായി, കാരണം അതിൻ്റെ സൗണ്ട് കേൾക്കുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞ പോലെ ഇനി അടുത്ത വീഡിയോ വരാൻ, അല്ലെങ്കിൽ വീഡിയോസിൻ്റെ ഇടയ്ക്ക് നല്ലൊരു ബ്രേക്ക് എന്തായാലും വരും. അതിന് പല പല കാരണമുണ്ട്. അത് ഞാൻ പിന്നെ മെല്ലെ ഡിസ്ക്ലോസ് ചെയ്യും നിങ്ങളോട്, എൻ്റെ സബ്സ്ക്രൈബേഴ്സിനോട് മൊത്തമായിട്ട് പിന്നെ ഞാൻ പറയും കാര്യം. ഇപ്പം ഞാൻ പറയുന്നില്ല. അപ്പം ഈ പറഞ്ഞ പോലെ നല്ലൊരു ഗ്യാപ്പ് വരുന്ന സമയത്ത് നിങ്ങൾ സബ്സ്ക്രിപ്ഷനൊക്കെ ഒഴിവാക്കി പോകരുത്, കാരണം അല്ലെങ്കിൽ നമുക്ക് കുറച്ച് സബ്സ്ക്രൈബേഴ്സേ ഉള്ളൂ. നിങ്ങൾ വെയിറ്റ് ചെയ്യുക അടുത്ത വീഡിയോയ്ക്ക് വേണ്ടി. എന്തായാലും ഗ്യാപ്പ് വീഡിയോസിൻ്റെ ഇടയ്ക്ക് വരും. ഞാൻ പറഞ്ഞു 1-2 കാര്യങ്ങളായിട്ട് എൻഗേജ് ചെയ്യാൻ പോവാണ്. അപ്പം എന്തായാലും ഗ്യാപ്പ് വരും. അപ്പം നിങ്ങൾ കീപ് സപ്പോർട്ട്. നിങ്ങൾ കൂടുതൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നൊന്നും ഞാൻ പറയില്ല, ഷെയർ ചെയ്യണമെന്ന് ഞാൻ പറയില്ല, പക്ഷേ ചെയ്തവർ സബ്സ്ക്രിപ്ഷൻ ഒഴിവാക്കി പോകരുത്. അപ്പം നമ്മൾ രണ്ടാമത്തെ വാട്ടർഫോൾ എത്തി, അതിൻ്റെ കാഴ്ചകൾ. അപ്പോൾ ആ കാഴ്ചകളോടെ ഈ വീഡിയോ സമാപിക്കുന്നു. സോ താങ്ക് യു. കാണിച്ചു തരാം.